ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഇന്ന് തന്നെ പുതിയൊരു വീഡിയോയിലേക്ക് ഒന്ന് പറയാൻ പറയാൻ പറ്റില്ല. അതിലടക്ക് സ്വാഗതം അല്ലേ. അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയി വന്നിരിക്കുകയാണ്. ഏതായാലും എടുത്തിട്ട് വരാം. വൈകുന്നേരം ചായക്ക് മേടിക്ക് രാവിലെ തന്നെ. വൈകുന്നേരത്തെ ചായക്ക് മേടിക്ക് വേണ്ടി നമ്മൾ രാവിലെ ഇറങ്ങിയിട്ടുണ്ട്. കുറച്ച് മുളേൻ്റെ കമ്പ്, അതായത് കൊത്തിയിട്ട് ചെറിയൊരു പീസാക്കിയിട്ട് കൊണ്ടുതരണം എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാ സംഭവം ചോദിച്ചിട്ട് എന്തോ ആക്കാനാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തോ ഒരു സംഭവം ആക്കാനാണ്. എന്നാന്നുള്ളതിൽ ഇവക്കെ അറിയും. ഞാൻ ഈ സമയം വരെ ഉള്ള കാര്യം കേട്ടോ, ഞാൻ ഈ സമയം വരെ ചോദിച്ചിട്ടില്ല എന്നാന്ന്. ഞാൻ കൊത്തി കൊണ്ടുതരാം, പെട്ടെന്നാവൂ അതെല്ലാം ഓക്കെയാണ്. അപ്പോൾ ഏതായാലും എന്നാ സഹിച്ചെന്നാൽ പിന്നെ നമുക്ക് നേരെ കൊത്താൻ പോയാലോ? നമുക്ക് ഏതായാലും സംഭവം എന്താ വെച്ചാല് പോയിട്ട് എടുത്തിട്ട് വരാം. മുള കൊത്തിയിട്ട് വരാം. ഈ കൊത്തിയ സംഭവത്തിന് കലവില്ല ഇതെല്ലാം കൊത്തി കൊണ്ടു കൊടുത്തിട്ട് എന്താ ആക്കുകയെന്നുള്ളത്, ഇതെല്ലാം ചെയ്തിട്ട് ഞാൻ ഇത് ആക്കി കൊടുത്തിട്ട് അവൻ കിട്ടുന്ന റിസൾട്ട് അത് നിങ്ങൾക്കും കൂടി കാണണ്ടേ. കാരണം ഞാൻ ഈ കഷ്ടപ്പെടുന്ന മുളയെല്ലാം കൊത്താനെല്ലാം കാട്ടിലെല്ലാം പോയി നമ്മള് പറഞ്ഞ പോലെ മുളയെല്ലാം ആക്കി കൊണ്ട് കൊടുത്ത് എന്നിട്ട് ആക്കി തരുന്ന സാധനം വായി വെക്കാൻ പറ്റുന്നതാണോന്ന് ഈ പറയണ്ടു. ഏതായാലും നമുക്ക് ഹലോ വീടിന്റെ തൊട്ട ബേക്കിലൊക്കെ പോകുന്നത്, അതാണ് ഈ ഭയങ്കര ബിൽഡപ്പ് എല്ലാം എന്നിട്ട് പറയും. മുളയാണ് മുള പോക്കെല്ലാം കണ്ടാലങ്ങ് ഇതെടുത്ത് പോക്കേ ഉള്ളൂ. പണിയെല്ലാം അമ്മ എടുക്കും. എന്നിട്ട് ലാസ്റ്റ് കത്തിയെടുത്ത് കൈ പിടിക്കും. എവിടെയോ ഇവര് പോകുന്നുണ്ട്. ഇവർക്ക് ആർക്കും അറിയില്ല ഞാൻ ബേക്കിലുള്ളത്. അതൊന്നല്ല ഇതാണ്. ഇവർക്ക് അത് കണ്ടില്ല. ഇവരങ്ങ് എത്തി. കൊറേ ഉള്ളോണ്ടില്ല കൊത്തുണ്ടെന്നില്ല. ആലോചിക്കൊന്നും വേണ്ട. ഇതൊക്കെ ഒരു കഷ്ടം. ഇത് മതി. വലിയൊരു അധ്വാനം കഴിഞ്ഞിട്ടാ. കത്തിയാളെല്ലാം എടുത്തിട്ട് അതിലൊരു വീശാ കത്തിയാരോ മതിയെ. ഇവളല്ലേ പറഞ്ഞു രാവിലെ വലിയ തോട്ടം തന്നെ ഉണ്ട്. ഏടിയോ വലിയ അധ്വാനം കഴിച്ച് വരുന്നുണ്ട്. ഈ ചെറിയ ഈ കഷ്ണം കൊത്താനാന്ന് വന്നിനി. ഈ ഒരു കഷ്ണം കൊത്തുന്നതും പോട്ട് ഈനാണ് എല്ലാരും കൂടി പോയി. അൻവീനെങ്ങാനും പറഞ്ഞു വിട്ടാ മയ്യേന്. എല്ലാം ചെയ്തു കൊടുക്കും. തിന്നാൻ മാത്രം പറയാണ്ടിരുന്നാ മതി. ഈ ഡയലോഗെല്ലാം പറയെങ്കിലും ഫസ്റ്റ് തിന്നുന്നത് ഞാൻ തന്നെയാണ്. ഫസ്റ്റ് തിന്നത്, നടുക്കുന്നത് തിന്നുന്നത്, ലാസ്റ്റ് തിന്നത് എല്ലാം നീ തന്നെയാണ്. നീ ഇന്ന് സ്കൂട്ടാവാൻ നോക്കണ്ട. പൊതുവേ ഇവന് എല്ലാ വീടിനകത്ത് നിങ്ങൾ കാണുന്നൊരു സ്വഭാവമുണ്ട്. ഒന്നിക്കലും അതുവരെ ഇല്ലാത്ത കല്യാണം ഇവന് വരും. നീ ഒന്നും ഒരു ചായ വെക്കാൻ അറിയാത്ത ചെങ്ങായി. ഇപ്പൊ ലൈവ് അടക്കം ഇത് ഞാൻ കട്ടാക്കുന്നില്ല. കട്ടാക്കാണ്ട് ഇതേപോലെ നീ പറ. ഞാൻ ഇപ്പൊ ചോദിക്കുന്നത്, ഞാൻ പെട്ടെന്ന് പറഞ്ഞല്ലോ. ഒരു ചായ വെക്കുമ്പോ 2 ഗ്ലാസ് ചായക്ക് നീ എത്ര ചായപ്പൊടി ഇടും? 2 ഗ്ലാസ് ചായക്ക് എങ്ങനെ ചായപ്പൊടി എത്ര സ്പൂൺ ചായപ്പൊടി നീ ഇടും? 2 ഗ്ലാസ് ചായക്ക് 1 സ്പൂൺ. ഒരു സ്പൂൺ ഇടാ. ഒരു സ്പൂണാ? ഒരു സ്പൂൺ ഫുള്ളായിട്ട് ഇടണ്ട. ഒരു സ്പൂൺ ഇടണ്ട. ഒരു സ്പൂണിൽ ചായപ്പൊടി ഇട്ടാ മതി. ഒരു സംഭവം ഒരു തേങ്ങ അറിയാത്ത അടുക്കള നമ്മളാരും ഇങ്ങനെ വെക്കൊന്നുമില്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംഭവം അറിയില്ല. ഒരു ഉപ്പിടാൻ്റെ അളവെങ്കിലും നമുക്കറിയില്ല. അതിൻ്റെ പോലും പരിസരത്തോട്ട് പോയില്ല. അപ്പ് കേട്ട് കഴിഞ്ഞാണ്ടല്ലോ. എന്നിട്ട് BSc പോകുന്ന സമയത്ത് പഠിക്കോ, റൂമിൽ ഇരുന്ന് പഠിക്കോ, വൈകുന്നേരം ഷീറ്റ് അടിക്കോ, പിന്നെയും റൂമിൽ തന്നെ. അത് മാത്രം ഉണ്ട് കേട്ടോ, വേറെ പുറത്തേക്ക് ഇറങ്ങിയില്ല. ഷീറ്റ് അടിക്കാൻ മാത്രം പുറത്തിറങ്ങും. ഞാൻ അർപ്പിത മനോഭാവത്തോടെയുള്ള പഠനം അതായിരുന്നു എന്റെ ലക്ഷ്യം. ഷീറ്റ് അടിക്കാൻ മാത്രം പുറത്തിറങ്ങുന്നടാ. ഞാൻ പോകുന്ന സമയത്ത് പഠിക്കുന്ന സമയത്ത് ഇവൻ പഠിക്കുന്ന സമയത്ത് റബ്ബർ ഉണ്ടായിട്ടില്ല. ഇവൻ പഠിക്കുന്ന സമയത്ത് ഇവൻ റബ്ബർ ഉണ്ടായിട്ടില്ല, ഇവന്റെ അടുത്ത് ബുക്ക് ഉണ്ടായിട്ടില്ല, പേന ഉണ്ടായിട്ടില്ല. ഇവൻ എവിടെയാ പഠിക്കാൻ പോയെന്ന് മാത്രം നമുക്കറിയില്ല. എപ്പോ അടിക്കാൻ പോയെന്ന് ഞാനുണ്ടാവില്ല. ഞാനക്കും എവിടെയും പോണ്ടേന്ന് പറയും. ഓന് പഠിപ്പന്നെ കാര്യം ഇതെന്താ ചില്ലറ കൊടുത്തു പറയിപ്പിക്കുന്ന തോന്നുന്നു ടീമായിട്ട്. കൊണ്ടുതരാന്ന് പറഞ്ഞു. എനിക്ക് സങ്കടമായില്ല. അമ്മ ഒറ്റക്ക് പോയിട്ട് ഷീറ്റ് അടിക്കണ്ട വെച്ചിട്ട് ഞാൻ എവിടെ പോകുന്നില്ല എന്ന് പറഞ്ഞു ലാസ്റ്റ്. അല്ലേ ഏതാടാ ഇതെന്താ? ഇത് ഒറ്റേരി ഞാൻ പറഞ്ഞ ഇത് കൂട്ടത്തിൽ ചേർന്നിട്ടുള്ള എന്തോ പരിപാടിയായിട്ട്. ഇത് സംഭവം ആക്കുന്നതിൽ ഇവളാണെങ്കിലും എനിക്ക് ഓരോ വീഡിയോ കാണിച്ചു തരും. എന്നിട്ട് ഇതുപോലെ ചെയ്തു തരണം
ഇതുപോലെ ചെയ്ത് തരണം എന്ന് പറഞ്ഞിട്ട് ഇനി ഇത് കട്ട് എനക്ക് അറിയില്ല ഞാൻ ഇത് ആദ്യമായിട്ട് മറ്റേ കത്തി എടുക്കറാ ഇത് ഇതിനെ കൊണ്ടില്ല ഇതിങ്ങനെ വട്ടത്തിൽ മുറിക്കാനാട്ടോ പറഞ്ഞേ. അതിങ്ങനെ മുറിച്ചിട്ട് സ്പ്രിങ് പോലെ ആക്കി വരണം അല്ലേ? ആക്കി വരണം എന്നാണ് കവി പറഞ്ഞത്. കവി പറഞ്ഞതാണ്. ഇപ്പൊ തേങ്ങി വരാൻ സാധ്യതയില്ല. ഇതിനി ഇങ്ങനെ ആക്കി എടുക്കണം. സംഗീതേട്ടനെ ആക്കിയിട്ട് ആയിട്ടില്ല കേട്ടോ. ശരിക്കും അതിന്റെ അടിയിൽ മുറിഞ്ഞിട്ടില്ല. നീ അത് ആദ്യം പുറത്തെടുക്ക്, എന്നിട്ട് പുറത്തെടുക്കാൻ പുറത്തെടുക്കൂല. രണ്ടാളും തമ്മിൽ പൊരിഞ്ഞ മത്സരം നടക്കുകയാണ് സുഹൃത്തുക്കളെ. അമ്മി ആരാ ജയിക്കൂലത്? നടുക്കലത്തെ വടി അടക്കം മുറിച്ച് താറച്ച് ഓരോന്ന് പീസാക്കിട്ടല്ലോ. അയ്യോ ഞാൻ എന്നേരാ പറഞ്ഞു എനിക്ക് ഇളപ്പയുണ്ടാകുന്ന എന്ത് സംഭവത്തിന് എനിക്ക് ന്യായീകരണം ഉണ്ടാവും. അതങ്ങനെ വലിച്ചാക്കണ്ടേ പിന്നെ അത് ഇവിടുന്ന് മുറിഞ്ഞു പോയി കേട്ടോ. അതുകൊണ്ടാണ് അല്ലാണ്ട് മുറിഞ്ഞു പോവാത്തോണ്ടല്ല കേട്ടോ. അത് 2 പീസായി പോയി. അമ്മിയും കൂടി ഒന്ന് ട്രൈ ചെയ്യേണ്ടി വരും അല്ലേ അമ്മി? അമ്മിക്ക് ഇതാവും. ഇവരെ കൊണ്ടൊന്നും നടക്കൂല. ഇങ്ങോട്ട് താടാ കത്തി. വിട്ട് വന്നിട്ടുണ്ട്. വിടാണ്ടില്ല. കമ്പ് കുറച്ച് കത്തി 3ാമത്തെ പ്രാവശ്യം അതിന്റെ ഉള്ളിലിട്ട് തിരിക്കാൻ തുടങ്ങിയിട്ട്. കത്തി 3ാമത്തെ പ്രാവശ്യം. ലാസ്റ്റ് റിസൾട്ട് ഞാൻ നേരത്തെ പൊട്ടിപ്പോയതല്ലേ. ഇല്ല നോക്ക് സംഗീതാട്ടെ എവിടെയാ പൊട്ടിയിട്ടുള്ളത് നോക്ക്. എവിടെയാണ് സാധിച്ചു പൊട്ടിയല്ലോ. ഒന്നല്ലേ പൊട്ടിയിട്ടുള്ളൂ. ബാക്കി അതായത് 3 വട്ടം അതിനുള്ളിൽ കത്തിയിട്ട് കേട്ടാ. നീ ഇട്ടോ എന്നോട് ഞാൻ പറഞ്ഞ 3 വട്ടം ഉണ്ടാന്ന്. അങ്ങനെയല്ല ഇതാക്കുന്നത്. ഒരാളിവിടെ ഒന്നും മനസ്സിലാകാൻ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അടുത്ത് പോയി 2 സൈഡ് പൊട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുന്നത്. ഏകദേശം ഇങ്ങനെയെങ്കിലും ആക്കി എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇവിടെ ഡയലോഗും കേട്ടിട്ട് ആക്കാൻ വേണ്ടി നിൽക്കുക ആവില്ല. നോക്ക് സംഗീതട്ടാ ആയിനി തേങ്ങ അന്ന് കുത്തനെ പിടിച്ചേട്ടെ. ആവാണ്ടെന്നില്ല. അത് ഇവിടെ ഒന്ന് വിട്ടുപോയാ പിന്നെ അങ്ങനെ ഉണ്ടാവും കേട്ടാ. സംഗീതം നോക്കി നടക്കുന്നേ വിട്ടില്ല. അയ്യേ നടക്കുന്ന വിടാൻ പാടില്ല. എല്ലാം പൊട്ടി എല്ലാം പൊട്ടി. അത് കേട്ടോ ചെറിയൊരു ഈർക്കിൽ വെച്ചിട്ട് കുത്തി കൊടുത്താൽ സംഭവം സെറ്റായി. നൈസായിട്ട് കട്ട് ചെയ്യണം. അങ്ങനെ കൊടുക്കണം. പിന്നെ കൈ വായിൽ വെച്ചെടുത്ത് പിന്നെ കടിക്കൂലേ. എന്തിനാ അച്ഛനെ കടിച്ചിന്? അച്ഛനെന്തിനാ കടിച്ചിന്ന് പറ. എന്തിനാ വെള്ളത്തിലിട്ട് വെക്കുന്നേ? നീ വാ. ഇത് വേറെ പാത്രമില്ലാത്ത കഴുകുന്നടാ വൃത്തി. ഇടുന്നില്ലല്ലോ. അങ്ങനെ കൊഞ്ഞക്ക് ഞാൻ പോയി ഭാഗ്യം ഇവനക്ക് ഫോണൊന്നും കൊണ്ടക്കാൻ കൊടുക്കാത്ത. ഇതെങ്ങനെയാ അവൻ്റെ കൊണ്ടക്ക്? മോനെ നിങ്ങള് പോയാ ചോറ തന്നെയാണ്. ചോറയാക്കാൻ വേണ്ടിട്ട് പോന്നെ. നിങ്ങൾ വളഞ്ഞ് ചോറയാക്കല്ലേ അല്ലേ? അങ്ങനെ ഇങ്ങനെയാണ് ഈ സംഭവം ആക്കേണ്ടത് കേട്ടാ. ഇനി എന്റെ ദൈവമേ ഇത് കമ്പ് കുറച്ച് ചെറുതായിട്ടാണ്. നോക്ക് ബാക്കി താഴോട്ടേക്ക് പോണ്ടിക്കില് കണ്ടാ നമ്മുടെ മുറ്റത്തുനിന്ന് ചീരളം പറിച്ചിട്ട്. ഞാൻ ഇന്നാ കാണുന്നു ഇവിടെ ചീരയുള്ള സംഭവം. തക്കാളി, വെണ്ടക്ക, വെള്ളരിക്ക, ചീര, ഇതിനെല്ലാം ഞാൻ ഡെയിലി രാവിലെയും വൈകുന്നേരം വെള്ളം ഒഴിക്കുന്നതുകൊണ്ട് മാത്രം ഇങ്ങനെ ആയി വരുന്നതാണ് കേട്ടോ. ഞാൻ കഷ്ടപ്പെടുന്നതിൻ്റെ ഫലം പാവം അച്ഛൻ കേൾക്കണ്ട.
കോൺഫ്ലവർ പൊടി. ഈ കോൺഫ്ലവർ പൊടിൻ്റെ ഒരു കോമഡി ഉണ്ട് കേട്ടോ. ഇവനോട് വിളിച്ചിട്ട് ഈ കോൺഫ്ലവർ വാങ്ങണം എന്നാണ്. കോൺഫ്ലവർ പൊടി വാങ്ങണം. ഇവൻ ഫുള്ള് പീടിയെല്ലാം കയറി തപ്പത്. ഞാൻ ചോദിച്ചു എന്നാന്ന്. കോളിഫ്ലവറിന് പറഞ്ഞു. കോളിഫ്ലവർ കാണുന്നില്ല. അത് ഇത് വാങ്ങാണ്ട് വന്നത്. ഇത് മൈദപ്പൊടിയാണ് സഹായിക്കുന്ന. പിന്നെ ചിലര് കോൺഫ്ലവർ ചിലവർക്ക് ശരിയാവും, ചിലവർക്ക് ശരിയാവും. അതാ ആമി ആക്കുന്നേ. ഇളക്കി സഹായിക്കും. കാണാൻ പറ്റും ഇങ്ങനെ ഒരു ഷെഫിനാ. മിക്കവാറും അടുത്ത ആൾക്കാർ ഈ പാത്രം താഴെ പോകും. കുരുമുളക് മല്ലിപ്പൊടി വല്ല ഉള്ളതാണ് കുറച്ച്. വെള്ളം എടുത്തോട്ടെ. പ്രത്യേകിച്ച് ടേസ്റ്റ് ഒന്നും നമുക്ക് ഇല്ലാത്തതുകൊണ്ട് എന്തും പോവും. വേണ്ട കഴിഞ്ഞു. അല്ലായി കുറച്ചുകൂടി കൊച്ചു മതി മതി. കുറേശ്ശേ ലേശം മതിയാ. ലേശം കുറേശ്ശ. വല്ലാത്ത കുറച്ചായി പോലെടാ. വീട് അഭിപ്രായം ചോദിക്കുന്നുണ്ട് ഓനോട്. എന്ത് കണ്ടിട്ടാണ് ഓനോട് അഭിപ്രായം ചോദിക്കുന്നത്? ഞാൻ ഇരുത്തല കാനലുകൾ മതി മതി മതി. കമ്പിതായിട്ടല്ലേ, ചെറിയതായിട്ടാണ്. അതെന്തിനാ അതിനെ കൊണ്ടിപ്പോ ഒരു പ്ലേറ്റിങ് എടുത്തതാ. അതിനെ കൊണ്ട് പിന്നെ എടുക്കാൻ പറ്റുവാ? ഇതെടുത്തിട്ട് ഞാൻ ആയിക്കോട്ട് പോവാറുണ്ട്. ഇപ്പൊ അടിപിടിയാണ് കേട്ടാ. ഒരു നല്ല കാര്യം കണ്ട ശക്തിയില്ല. മറ്റേ ശരിക്കും മറ്റേത് അപ്പൊ ഒരാൾക്ക് ക്ഷമയൊന്നുമില്ല കേട്ടോ. ഇവിടെ തുടങ്ങി കുറച്ച് ടൈമിലെടുക്ക്. അതിന്റെ പറഞ്ഞ എന്നിട്ട് തിന്നോ. അയ്യോ ആമി മൊത്തം തീർത്ത് സയ്യാപ്പേ. തിന്ന് നോക്കുന്നുണ്ട് കേട്ടാ. സർവ്വദൈവങ്ങളെയും മനസ്സിൽ ധ്യാനിച്ച്. അങ്ങനെ എന്റെ ദൗത്യം പൂർണ്ണമായിരിക്കുന്നത്. വീട്ടിൽ കുറച്ച് ഉരുളക്കിഴങ്ങും ഇങ്ങനത്തെ മറ്റേ പൊടികളും ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ആക്കാൻ പറ്റിയ സാധനം കേട്ടോ. നല്ല രസമുണ്ടല്ലേ? നല്ല രസമുണ്ട് കേട്ടാ. ചായക്കട കഴിക്കാൻ പറ്റും. ഇത് വന്നാ വലിയ ഗുണമൊന്നുമില്ല. ഒപ്പിക്കാൻ പറ്റും അല്ലേ? എന്താ പറയാ, പിന്നെ അവസ്ഥ നമ്മളെ വിധി അതായോണ്ട് നമ്മളത് തിന്നണം. അതേ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ പിന്നെ എല്ലാരോടും ബൈ ബൈ.